കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുകുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം 7 സമ്മറിയുടെ ലാസ്റ്റ് ഭാഗമാണ് അല്ലെ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ എത്ര ശ്ലോകം വരെ കണ്ടത്? 30. എത്ര? 35 ശ്ലോകത്തില് 35 വരെ. ജസ്റ്റ് ഒന്ന് പറഞ്ഞ നമ്മൾ എന്തൊക്കെയാ ഇന്നലെ പറഞ്ഞത്? ഫസ്റ്റ് തൊട്ട് വ്യാസദേവൻ ധ്യാനത്തിലിരിക്കുകയാണ് അല്ലെ. വ്യാസമഹർഷി നാരദ മഹർഷി പോയതിനു ശേഷം വ്യാസമഹർഷി ധ്യാനത്തിലിരുന്നു. ആ ധ്യാനത്തിലിരുന്നപ്പോ അദ്ദേഹത്തിന് കുറെ കാര്യങ്ങള് മനസ്സിലാക്കാനായിട്ട് കാണാനായിട്ട് സാധിച്ചു. ഫസ്റ്റ് തന്നെ പറഞ്ഞു ഭഗവാനെ കണ്ടു. ഭഗവാനെ ഏത് ശക്തി സമേത കണ്ടത്? ബഹിരംഗ ശക്തി സമേതം ഭഗവാനെ ധ്യാനത്തിലൂടെ കാണാൻ സാധിച്ചു. പിന്നെ ജീവാത്മാക്കളുടെ നന്മയ്ക്കായിട്ട് എന്താണ് പരിഹാരം എന്നുള്ളത് കണ്ടു. എന്താ പറഞ്ഞത്? ഭക്തിയുടെ സേവനത്തിലൂടെയാണ് ജീവാത്മാക്കൾക്ക് എന്ത് കിട്ടുന്നത്? ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മോചനം കിട്ടുള്ളൂ എന്നുള്ളത് ധ്യാനത്തിലൂടെ അദ്ദേഹം മനസ്സിലാക്കി. ഭാഗവതം നാരദ മഹർഷി പറഞ്ഞ പോലെ വിസ്തരിച്ച് രചിക്കാനായിട്ട് ആരംഭിച്ചു. പിന്നെ അത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവാത്തത് കാരണം അവർക്ക് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് ഭാഗവതം രചിച്ചതെന്നും പറഞ്ഞു. പിന്നെ വേറെ എന്താ കണ്ടത്? പിന്നെ ശുകദേവ ഗോസ്വാമിക്ക് പഠിപ്പിച്ചു കൊടുക്കാണത് അല്ലെ. അപ്പൊ സുഖദേവ ഗോസ്വാമി ചോദിക്കുന്നുണ്ട്, ഓൾറെഡി സാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ്, പിന്നെ എന്തിനാണത് പഠിക്കുന്നത് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, കാരണം എന്താണ്? ആത്മസാക്ഷാത്കാരം നേടിയവർക്കും എന്താ ഇഷ്ടമാണ്, എന്താ ആഗ്രഹമാണ്? ഭഗവാനെ സേവിക്കാനായിട്ട്, ഭഗവത് സേവനം ചെയ്യാനായിട്ട് ആത്മസാക്ഷാത്കാരം നേടിയവരും ആഗ്രഹിക്കുന്നവരാണെന്ന് പറഞ്ഞു അല്ലെ. പിന്നെ ഭഗവാനെ കുറിച്ചും പിന്നെ പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ചും പാണ്ഡവരെ കുറിച്ചും എല്ലാം സുതഗോസ്വാമി പറഞ്ഞു കൊടുക്കാണ് ശൗനകാദി ഋഷികൾക്ക്. അപ്പൊ അതിനുശേഷം പിന്നെ പാണ്ഡവരെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. പാണ്ഡവരെ കുറിച്ച് തുടങ്ങാണ്. പാണ്ഡവരെ കുറിച്ച് പറയുമ്പോ ഫസ്റ്റ് എന്താ പറയുന്നത്? പിന്നെ ക്ഷത്രിയ യുദ്ധകളത്തിലാ ദ്രൗപദിയുടെ പുത്രന്മാരെ വധിച്ചതായിട്ടാണ് ഫസ്റ്റ് പറയുന്നത്. അങ്ങനെയാണ് അശ്വത്ഥമാവ് പുത്രന്മാരെ വധിച്ചു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ദുര്യോധനന് അപകടം പറ്റിയ അശ്വത്ഥമാവിനെ സഹിച്ചില്ല. അപ്പൊ അതിനു വേണ്ടി 5 പുത്രന്മാരെ വധിച്ചു. അങ്ങനെ അർജുനൻ ദ്രൗപദിക്ക് വാക്ക് കൊടുക്കാണ് അശ്വത്ഥമാവിനെ പിടിച്ച് ദ്രൗപദിയുടെ മുന്നിൽ കൊണ്ടുവരാന്. അങ്ങനെ അശ്വത്ഥമാവിനെ പിടിക്കാൻ പോയപ്പോ അശ്വത്ഥമാവ് പ്രാണരക്ഷാർത്ഥം
ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുകയാണ്. അപ്പൊ ആ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചപ്പോ അർജുനന് പേടിയായി, എന്താന്ന് മനസ്സിലായില്ല. അപ്പൊ ഭഗവാനോട് പ്രാർത്ഥിച്ചപ്പോ ഭഗവാൻ പറയാണ്, അശ്വത്ഥമാവ് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചതാണ്, അതിന് നീ എന്ത് ചെയ്യണം, തിരിച്ചും നിന്റെ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാനായിട്ട് പറയണം. അങ്ങനെ 2 ബ്രഹ്മാസ്ത്രം കൂടി കൂട്ടുമുട്ടിയപ്പോ എന്താ സംഭവിച്ചത്, അവിടെ ഭയങ്കര തമ്രഗോളങ്ങളെ കൊണ്ട് നിറഞ്ഞ രോഷം പറയാണ് അല്ലെ. അതിനുശേഷം പിന്നെ അത് ശമിച്ചു. പിന്നെ ആരാണ് അശ്വത്ഥമാവിനെ പിടിച്ച് ദ്രൗപദിയുടെ മുന്നിലേക്ക് കൊണ്ടുവരാണ്. ദ്രൗപദിയുടെ മുന്നിലേക്ക് അതൊക്കെ നമ്മൾ എത്തിയോ? ദ്രൗപദിയുടെ മുന്നിലേക്ക് കൊണ്ടുവന്നു. അവിടെ കൊണ്ടുവരുന്നു, അത്രേ ഉള്ളൂ മാതാജി. കൊണ്ടുവരുന്നവരെ എത്തിയിട്ടുള്ളൂ അല്ലെ നമ്മള്. 35-ാമത്തെ അതാ ഭഗവാൻ അരുളി ചെയ്തല്ലയോ അർജുന, നിദ്രയിലിരുന്ന നിരപരാധികളായ ബാലന്മാരെ വധിച്ചവരാണ് ഇവനെ മോചിപ്പിച്ച് നീ ദയ കാണിക്കരുതെന്ന്. അർജുനനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്, അർജുനന്റെ ആ ധാർമ്മിക ബോധം എത്രയുണ്ടെന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അർജുനനോട് ഭഗവാൻ പറയാണല്ലോ, നീ ഒരിക്കലും ഇവനോട് ദയ കാണിക്കരുത്, കാരണം ഇവൻ ബാലഹത്യ ചെയ്തവനാണ്. പിന്നെ അതുപോലെ തന്നെ അവരുടെ കുലത്തിന് തന്നെ അപമാനം വരുത്തിയവനാണ്. പിന്നെ യജമാനന്റെ വാക്ക് പാലിക്കാത്തവനാണ്, യജമാനനെ സംതൃപ്തിപ്പെടുത്താത്തവനാണ്. അതുകൊണ്ട് ഇവനോട് ദയ കാണിക്കരുതെന്നൊക്കെ ഭഗവാൻ അർജുനനോട് പറയാണ്. അതെത്തിയോ നമ്മള്? ധാർമ്മികതത്വങ്ങൾ അറിയാവുന്ന ഒരാൾ അശ്രദ്ധനായ ലഹരി പിടിച്ച് അങ്ങനെയുള്ളവരെ ഒന്നും വധിക്കരുതെന്നുള്ളതാ ഇനി ചെയ്യേണ്ടത്. രാവ് തൊട്ട് തുടങ്ങേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതുവരെ നമ്മൾ എത്തിയിട്ടുള്ളൂ. പിന്നെ നമുക്ക് അടുത്ത തൊട്ട് നോക്കാം. ഇതുവരെ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ ഈ അധ്യായത്തിന്റെ? ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 36-ാമത്തെ ശ്ലോകം തൊട്ട് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇപ്പൊ 35-ാമത്തെ ശ്ലോകത്തില് അവനെ മോചിപ്പിച്ചുകൊണ്ട് ദയ കാണിക്കാൻ പാടില്ല എന്ന് ഭഗവാൻ പറയായിരുന്നു അല്ലെ. അപ്പൊ 36-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ധാർമ്മികമായ തത്വങ്ങൾ അറിയുന്ന ഒരു വ്യക്തി എന്ത് ചെയ്യില്ല, പല രീതിയിലുള്ള കാര്യങ്ങൾ പറയണ്ട. അങ്ങനെയുള്ളവരെ നമ്മൾ ഒരിക്കലും ഉപദ്രവിക്കില്ല എന്ന് പറയുന്നുണ്ട്. എങ്ങനെയൊക്കെ പറയുന്നത്, അശ്രദ്ധനായിട്ടുള്ള ഒരു വ്യക്തി, ലഹരി പിടിച്ച് ഭ്രാന്തനായി ഉറങ്ങുന്ന ഒരു വ്യക്തി, പിന്നെ രഥം നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി, അതായത് യുദ്ധത്തില് തന്റെ രഥമൊക്കെ നഷ്ടപ്പെട്ട വ്യക്തി, അല്ലെങ്കിൽ ഒരു ശത്രു, അങ്ങനെയുള്ള ശത്രുവിനെ വധിക്കുകയില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു ബാലനെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ, പിന്നെ അല്ലെങ്കിൽ ഒരു മൂഢജീവിയെ കീഴടക്കുന്നതും എന്തല്ല, അതും നമ്മള് യോജിച്ച പ്രവൃത്തിയല്ല. നല്ലൊരു ധർമ്മിഷ്ഠന് യോജിച്ച പ്രവൃത്തിയല്ല. ഒരു സ്ത്രീയെ വധിക്കുക അല്ലെങ്കിൽ സ്ത്രീയെ കീഴടക്കുക, അതല്ലെങ്കിൽ ഒരു ബാലന്, പിന്നെ അതുപോലെ തന്നെ നമ്മളെന്താ പറഞ്ഞത്, വേറൊരു മൂഢജീവി, നമ്മളെക്കാളും താഴ്ന്ന ജീവികളൊന്നും നമ്മള് കീഴടക്കുന്നതൊന്നും നമ്മൾ യോജിക്കുന്ന പ്രവൃത്തിയല്ല, അതൊന്നും നല്ല പ്രവൃത്തിയല്ല എന്ന് ഇവിടെ പറയാണ്. അങ്ങനെയുള്ളവരൊക്കെ അധപതിക്കുന്ന പറയണം അല്ലെ. അങ്ങനെയുള്ളവർക്കൊക്കെ എന്താ സംഭവിക്കുക? അപ്പൊ ധാർമ്മിക തത്വങ്ങൾ അറിയുന്നവര് ഇത്തരത്തിലുള്ള ഇപ്പൊ ഉറങ്ങുന്നവര് അതെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശത്രുക്കൾ, അതായത് ആയുധങ്ങളൊക്കെ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ശത്രുക്കള്, പിന്നെ ലഹരി പിടിച്ച് ഭ്രാന്തനായിട്ടുള്ളവര്, അശ്രദ്ധരായവര്, പിന്നെ ബാലകൻ, സ്ത്രീ, മൂഢജീവി, ഇതിനൊന്നും നമ്മൾ ഉപദ്രവിക്കില്ല എന്നുള്ളത് പറയാണ് 36-ാമത്തെ ശ്ലോകത്തില് പറയാണ്. അത് കഴിഞ്ഞിട്ട് 37-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്, ഇവിടെ അശ്വത്ഥമാവിനെ കുറിച്ച് പറയാണല്ലേ. മറ്റുള്ളവരുടെ ജീവൻ പണയപ്പെടുത്തി സ്വന്തം നിലനിൽപ്പിനെ സംരക്ഷിക്കുന്ന ക്രൂരനും നിഷ്ഠുരനുമായിട്ടുള്ള ഒരാള് തന്റെ തന്നെ നന്മയ്ക്കായിട്ട് വധിക്കപ്പെടാൻ അർഹനാണ്. കാരണം അല്ലാത്ത പക്ഷം അവൻ എന്താണ്, നിശ്ചയമായിട്ടും കാരണം സ്വന്തമായിട്ട് ചെയ്ത പ്രവൃത്തികൾ അങ്ങനെയാണ്. അപ്പൊ ആ പ്രവൃത്തിയുടെ കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അപ്പൊ അതെന്തായാലും അത് അനുഭവിക്കണം. അതിനെ നല്ലത് വധിക്കുകയാണെങ്കിൽ എന്താണ്, അവിടെ ആ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു അല്ലെ. നമ്മൾ കൊലക്കുറ്റത്തിനെ ശിക്ഷിക്കുന്നത് പോലെ. കാരണം ആ കൊലപാതകി എന്തായാലും ശിക്ഷ അനുഭവിക്കണം. അപ്പൊ ഈ ഒരു ജന്മത്തിലായ ഒരു കൊലപാതക ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ജന്മത്തിൽ എന്ത് വരില്ല, അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരില്ല. അതേപോലെ തന്നെ അങ്ങനത്തെ ഒരു പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ നന്മയ്ക്കായിട്ട് വധിക്കപ്പെടാൻ ബാധ്യത, അല്ലെങ്കിൽ അവരെന്താണ്, അധപതിച്ചു പോകാണ് ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും. പിന്നെ 38-ാമത്തെ ശ്ലോകത്തില് അർജുനനെ ഭഗവാൻ ഓർമ്മിപ്പിക്കുകയാണ്, നീ ദ്രൗപദിക്ക് വാക്ക് കൊടുത്തതാണ്. എന്താണ്, അശ്വത്ഥമാവിന്റെ ശിരസ് സമ്മാനിക്കുമെന്ന് നീ ദ്രൗപദിക്ക് വാക്ക് കൊടുത്തത് ഞാൻ കേട്ടതാണെന്നാ പറഞ്ഞത് അല്ലെ. ഞാൻ കേട്ടതാണ്, നീ ദ്രൗപദിക്ക് വാക്ക് കൊടുത്തത്, ഞാൻ നേരിട്ട് കേട്ടൊരു കാര്യമാണ്. നീ ദ്രൗപദിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, അശ്വത്ഥമാവിന്റെ ശിരസ് കാൽക്കല് വെക്കാന് നീ വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് ഭഗവാൻ ഓർമ്മിപ്പിക്കുകയാണ് അർജുനനെ.
പിന്നെ ഒന്നും കൂടി പറഞ്ഞു കൊടുക്കാം അല്ലെ. കാരണം ഈ വ്യക്തി എങ്ങനെയുള്ളതാണ്? അശ്വത്ഥമാവിനെ കുറിച്ച് പറയുന്നത് എന്താണ്? അക്രമിയാണ്, പിന്നെ നിന്റെ കുടുംബാംഗങ്ങളുടെ ഘാതകനാണ്. പിന്നെ മാത്രമല്ല നമ്മൾ ഈ പറഞ്ഞ നേരത്തെ ഇപ്പൊ പറഞ്ഞത്, ഒന്ന് യജമാനനെ അസംതൃപ്തനാക്കുക, അതായത് യജമാനന് ഇഷ്ടമില്ലാത്ത രീതിയിൽ പ്രവർത്തിച്ച വ്യക്തിയാണ്. പിന്നെ അവരുടെ കുലത്തിന് തന്നെ അപമാനം വരുത്തി വെച്ചാണ്. അതാണ് കത്തിക്കരിഞ്ഞ അവശിഷ്ടം എന്ന് പറഞ്ഞാല് അവരുടെ കുലത്തിന്, ആ ബ്രാഹ്മണ കുലത്തിന് തന്നെ അപമാനം വരുത്തി വെച്ചവനാണ്. അതുകൊണ്ട് അവൻ എന്ത് ചെയ്യണം? വധിക്കണം എന്ന് ഭഗവാൻ പറയാണ്. കാരണം ഇതൊക്കെ ഭഗവാൻ പറയുന്നത് എന്തിനാണ്? ഇതൊക്കെ ശരിക്കും മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് ആണ്. പക്ഷെ ഒരു ഭക്തനാണെങ്കിൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ധർമ്മം പാലിക്കുന്നവനാണെങ്കിലും അതൊക്കെ ശ്രദ്ധിച്ചിട്ടേ ചെയ്യുള്ളൂ. പക്ഷെ ശരിക്കും എന്താണ്, ഇപ്പൊ നമ്മളൊക്കെ പറയുകയാണെങ്കിൽ ഇത്രയും പോയിന്റ്സ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് ശിക്ഷ വിധിക്കും. പക്ഷെ ഒരു ഭക്തൻ എപ്പോഴും നോക്കേണ്ടത് എങ്ങനെയാണ്? അതിലും എന്ത് കാണാൻ ശ്രമിക്കണം? നന്മ കാണാനായിട്ട് ശ്രമിക്കണം. അതാണ് ഒരു ഭക്തന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അല്ലെ. അവിടെ ഇത്രയും കാര്യങ്ങൾ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ പിന്നത്തില് സൂതമഹർഷി പറയാണ്, സൂതമഹർഷി എന്താ പറയുന്നത്? സൂതഗോസ്വാമി പറയുന്നത് അർജുനന്റെ ധർമ്മത്തെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞത്. കാരണം ദ്രോണാചാര്യന്റെ പുത്രനെ വധിക്കാൻ അർജുനൻ പ്രോത്സാഹിപ്പിച്ചെങ്കിലും മഹാത്മാവായിട്ടുള്ള അർജുനൻ എന്താ ചിന്തിച്ചത്? തന്റെ കുടുംബാംഗങ്ങളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ ആ ദ്രോണാചാര്യരുടെ പുത്രനെ വധിക്കാൻ ആരിഷ്ടപ്പെട്ടില്ല? അവിടെ അർജുനൻ ഇഷ്ടപ്പെട്ടില്ല. അത് അപ്പൊ അർജുനന്റെ വലിയൊരു ഗുണമായിട്ടാണ് ഇവിടെ പറഞ്ഞില്ല. അപ്പൊ അർജുനൻ അത് ഭഗവാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞെങ്കിലും അർജുനൻ എന്താ ചിന്തിച്ചത്? അർജുനൻ മഹാത്മാവാണ്, അർജുനൻ ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനാണ്, സുഹൃത്താണ്. അപ്പൊ അർജുനൻ എന്താ ചിന്തിച്ചത്? അങ്ങനെ ദ്രോണാചാര്യരുടെ, അതായത് ദ്രോണാചാര്യരുടെ മകനാണ് അല്ലെ, തന്റെ ഗുരുവിന്റെ പുത്രനാണ്, ആ പുത്രനെ വധിക്കാനായിട്ട് അർജുനൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് സൂതഗോസ്വാമി ഇവിടെ പറയാണ് 40-ാമത്തെ ശ്ലോകത്തില്. ഇനി 41-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭഗവാനോടൊപ്പം സ്വന്തമായിട്ട് ആ ശിബിരത്തില് മടങ്ങിയെത്തി, ആ കൂടാരത്തിൽ മടങ്ങിയെത്തിയ അർജുനൻ വധിക്കപ്പെട്ട തന്റെ സൂതന്മാർക്കായിട്ട് വിലപിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയ പത്നിക്ക്, അതായത് ഈ തിരിച്ച് ആ കൂടാരത്തിലേക്ക് മടങ്ങി വന്ന് ദ്രൗപദി മക്കളെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ദ്രൗപദിയുടെ മുമ്പിൽ എന്ത് ചെയ്തു? പുത്രന്മാരുടെ ആ ഘാതകനെ ഏൽപ്പിച്ചു കൊടുത്തു. മാവിനെ ദ്രൗപദിയുടെ മുമ്പിൽ ഏൽപ്പിച്ചു കൊടുത്തു. കാരണം ആ പറഞ്ഞ വാക്ക് അർജുനൻ പാലിക്കുകയാണ്. ദ്രൗപദി മക്കളെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ മക്കളെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ദ്രൗപദിയുടെ മുന്നിലേക്ക് അശ്വത്ഥമാവിനെ ഇട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് കൊണ്ടുവന്നത് നമുക്കറിയില്ല. ഒരു മൃഗത്തെ പോലെ കെട്ടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ആ അശ്വത്ഥമാവിനെ ദ്രൗപദിയുടെ മുമ്പാകെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് 42-ാമത്തെ ശ്ലോകത്തില് സൂതഗോസ്വാമി പറയാണ്, ഇത്രയും ക്രൂരമായിട്ടുള്ള വധം ചെയ്തതായത് കൊണ്ട് തന്നെ കയറുകൊണ്ട് മൃഗത്തെ പോലെ ബന്ധിക്കപ്പെട്ടവനായിട്ടാണ് അശ്വത്ഥമാവിനെ കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടുവന്ന അശ്വത്ഥമാവിനെ ദ്രൗപദി വീക്ഷിക്കുകയാണ്. ദ്രൗപദി നോക്കി. പക്ഷെ ദ്രൗപദി എന്നിട്ടും എന്താ ചെയ്തത്? സ്ത്രീ സഹജമായ സ്വഭാവത്താലും സ്വാഭാവികമായിട്ട് അവളിലുള്ള സദ്ഗുണങ്ങൾ കൊണ്ടും അവൾ എന്താ ചെയ്തത്? ഉത്തമമായ പെരുമാറ്റമുള്ളവളുമായ ദ്രൗപദി ഒരു ബ്രാഹ്മണൻ എന്ന നിലയിൽ എന്താണ് അശ്വത്ഥമാവിന് വേണ്ട ആദരവ് പ്രകടിപ്പിക്കുകയാണ് യഥോചിതമായ രീതിയിൽ ആദരവ് പ്രകടിപ്പിച്ചു. മക്കളെ ഓർത്ത് പ്രയാസപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ആ മക്കളെ വധിച്ചവനാണ്. എന്നിട്ടും ഒരു ബ്രാഹ്മണൻ എന്ന നിലയിൽ എങ്ങനെയാണോ ഒരു ബ്രാഹ്മണനെ ആദരിക്കേണ്ടത്, അത്തരത്തിലുള്ള ഒരു ആദരവ് ആര് പ്രകടിപ്പിച്ചോടെ? ദ്രൗപദി പ്രകടിപ്പിച്ചു. കാരണം ആ ദ്രൗപദിയുടെ സ്വഭാവത്തിന്റെ പ്രത്യേകതയാണ് അതല്ലേ. ദ്രൗപദിയുടെ മാത്രല്ല, സ്ത്രീ സഹജമായ സ്വഭാവത്താൽ എന്നാ പറയണത്. സ്ത്രീകളുടെ പൊതുവായിട്ടൊരു സ്വഭാവമായിട്ടാണ് അവിടെ കാണുന്നത്. സദ്ഗുണ സമ്പന്നയും ഉത്തമമായ പെരുമാറ്റശീലമുള്ളവളുമായിട്ടുള്ള ദ്രൗപദി. അപ്പൊ ദ്രൗപദിയുടെ കുലത്തിന്റെ മഹിമ പ്ലസ് അവിടെ എന്ത് പറയുന്നുണ്ട്? സ്ത്രീ സഹജമായ സ്വഭാവത്താലും. അപ്പൊ സ്ത്രീകൾ പൊതുവെ എന്തും സഹിക്കാനായിട്ട് തയ്യാറുള്ളവരാണെന്ന് കൂടി അവിടെ അർത്ഥാക്കുന്നുണ്ട്. ഇന്നത്തെ രീതിയിൽ ആവണമെന്നില്ല. പക്ഷെ പൊതുവെ അല്ല, ചിലപ്പോ അതിന് എക്സംഷൻ ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് ആദ്യമേ പറഞ്ഞതാണ്. അല്ലെ ഇപ്പൊ പ്രഭുക്കന്മാര് പറഞ്ഞാലോ. അപ്പൊ ശരിക്കും സ്ത്രീകളുടെ ഒരു സ്വഭാവം നമ്മൾ പറയില്ലേ, ഭൂമിയെ അത്ര ക്ഷമയുള്ളവളായിരിക്കണം എന്ന് പറയുന്നുണ്ട് അല്ലെ. നമ്മള് പണ്ടത്തെ ഒക്കെ ഇതിൽ പറയുമ്പോ അങ്ങനെ പറയാം. പക്ഷെ ഇന്ന് അങ്ങനെ ആവണമെന്നല്ല. പക്ഷെ പൊതുവെ സ്ത്രീകളുടെ ഒരു സ്വഭാവം, ആ സ്വഭാവത്തെ സഹജമായ സ്വഭാവത്താലും, പിന്നെ ആ ദൃപദന്റെ മകളാണ്, രാജകുമാരിയായിരുന്നു. പക്ഷെ ആ പെരുമാറ്റശീലം ഒരു സദ്ഗുണ സമ്പന്നയാണ്. ആ നിലയില് ഒരു ബ്രാഹ്മണന് കൊടുക്കേണ്ട എല്ലാവിധ ആദരവും പ്രകടിപ്പിച്ചു. പിന്നെ 43-ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, പക്ഷെ അവൾക്ക് സഹിച്ചില്ല.
ആരെ അശ്വത്ഥമാവിനെ ഇങ്ങനെ കയറുകൊണ്ട് ബന്ധിച്ചു കൊണ്ടുവന്നത് സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം ധർമ്മിഷ്ഠയായിട്ടൊരു സ്ത്രീയാണ് ആര്, ദ്രൗപദി. അതുകൊണ്ട് അദ്ദേഹത്തെ വേഗം സ്വതന്ത്രനാക്കാനായിട്ട് ദ്രൗപദി പറയാണ് ഭർത്താവിന്റെ അടുത്ത്, അല്ലെ, വേഗം സ്വതന്ത്രനാക്കുക. കാരണം അദ്ദേഹം ആരാണ്, നമ്മുടെ ഗുരുവാണ്. ബ്രാഹ്മണനാണ്, ഒരു ഗുരുവാണ്, നമ്മുടെ ഗുരുവാണ്, ബ്രാഹ്മണനാണ്. കാരണം ദ്രോണാചാര്യരില്ല, ദ്രോണാചാര്യർ മരണപ്പെട്ടു, അല്ലെ. അപ്പൊ ദ്രോണാചാര്യരുടെ സ്ഥാനത്താണ്, ഗുരുവിന്റെ സ്ഥാനത്താണ് ആ ഗുരുപുത്രനെ കാണുന്നത്. അപ്പൊ ദ്രൗപദി പറയാണ് അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്, അദ്ദേഹം നമ്മുടെ ഗുരുവാണ്. അപ്പൊ ദ്രോണാചാര്യരുടെ ഒരു പ്രതിനിധി ആയിട്ടാണ് ഇവിടെ ആരെ പറയുന്നത്, അശ്വത്ഥമാവിനെ പറയുന്നത്. അദ്ദേഹം ഗുരുവാണ്, നമ്മുടെ ഗുരുവാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ വേഗം സ്വതന്ത്രനാക്കാൻ പറയാണ്. എന്നിട്ട് അർജുനനോട് പറയാണ്, കാരണം 44-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ എന്താണ്, നിങ്ങള് ഇതൊക്കെ പഠിച്ചത്, അർജുനോട് പറയണം, അർജുനനോട് പറയാണ്, അങ്ങ് ഇതൊക്കെ പഠിച്ചത് എങ്ങനെയാണ്, ദ്രോണാചാര്യരുടെ അനുഗ്രഹം കൊണ്ടാണ് അങ്ങക്ക് ഈ ആയോധന കലയായിട്ടുള്ള അസ്ത്രവിദ്യയൊക്കെ പഠിക്കാനായിട്ട് സാധിച്ചതും അതിനെ നിയന്ത്രിക്കാനായിട്ടുള്ള രഹസ്യമായിട്ടുള്ള എല്ലാ കലയും അഭ്യസിക്കാൻ സാധിച്ചത് ആ ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അത് നമ്മൾ ഓർക്കണം എന്ന് അർജുനനെ ഓർമ്മിപ്പിക്കുകയാണ് ദ്രൗപദി. പിന്നെ ഇപ്പൊ 45-ാമത്തെ ശ്ലോകത്തിൽ വീണ്ടും പറയാണ്, ദ്രോണാചാര്യർ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ മകനാണ് അദ്ദേഹത്തിനെ പ്രതിനിധീകരിക്കുന്നത്. ആ മകനുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള കൃപി സതി അനുഷ്ഠിക്കാതിരുന്നതെന്ന്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ അന്നൊക്കെ എങ്ങനെയാണ്, സതി അനുഷ്ഠിക്കണം, അല്ലെ. പക്ഷെ കൃപി ദ്രോണാചാര്യരുടെ ഭാര്യ അത് ചെയ്യാതിരുന്നത് ഈ മകനുള്ളത് കൊണ്ട് മാത്രമാണ് അത് ചെയ്യാതിരുന്നത്. മാത്രമല്ല ദ്രോണാചാര്യർ ഇപ്പോഴും ആ മകനിലൂടെ നിലനിൽക്കുന്നുണ്ട് എന്ന് ദ്രൗപദി ഓർമ്മിപ്പിക്കുകയാണ് അർജുനന്. അപ്പൊ പിന്നെ പറയുന്നത് എന്താണ്, അർജുനനോട് പറയാണ്, ധാർമ്മികമായ തത്വങ്ങളെല്ലാം അറിയുന്നവനാണ് അർജുനൻ. ഇതൊന്നും അർജുനന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളല്ല. കാരണം എല്ലാ തത്വങ്ങളും അറിയുന്ന മഹാഭാഗ എന്ന് പറയണം, അല്ലെ. അല്ലയോ മഹാഭാഗ, സർവഥാ പൂജനീയരും ആദരണീയരും പ്രതാപശാലിയുമായ കുടുംബാംഗങ്ങൾക്ക് ദുഃഖം നൽകുന്നത് അങ്ങേക്ക് ഉചിതമായിട്ടുള്ള കാര്യമല്ല. ഇവരൊക്കെ ഇങ്ങനെ പൂജനീയരായ വ്യക്തികളാണ്, മഹത് വ്യക്തികളാണ്, അങ്ങനെ പ്രതാപശാലിയായ വ്യക്തികളാണ്. അങ്ങനെയുള്ള കുടുംബാംഗങ്ങളിലുള്ളവർക്ക് ദുഃഖം നൽകുന്നത് അങ്ങേക്ക് യോജിക്കുന്ന പ്രവൃത്തിയല്ലല്ലോ, അങ്ങേക്ക് നല്ലതല്ലല്ലോ എന്ന് എന്താ സംഭവിക്കുക, നമുക്ക് അതിന്റെ ദോഷങ്ങൾ ഉണ്ടാകും. അപ്പൊ അത് അർജുനനെ ഓർമ്മപ്പെടുത്താണ് ഇവിടെ പാർവതി അല്ല, ദ്രൗപദി ഓർമ്മപ്പെടുത്താണ്. പിന്നെ 47-ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, മാത്രമല്ല പ്രഭു, ദ്രോണാചാര്യന്റെ ഭാര്യയും എങ്ങനെ കാണേണ്ട ആവശ്യമില്ല, നമുക്ക് എന്നെ പോലെ കാണണ്ടെന്നല്ലേ. അതായത് ഞാനിപ്പോ എങ്ങനെയാണ്, മക്കള് നഷ്ടപ്പെട്ട് ദുഃഖിക്കുന്നതാണ്. അപ്പൊ ആ പുത്രന്മാരുടെ ആ വിയോഗം അനുഭവിക്കുന്നതാണ് ഞാൻ. അങ്ങനെ ഒരു അമ്മയായിട്ട് ആരെയും കാണേണ്ട കൃപയെയും, അല്ലെ. അതാണ് പറഞ്ഞത്, ദ്രോണാചാര്യന്റെ ഭാര്യ എന്നെ പോലെ കരയിപ്പിക്കരുതെന്നാ പറഞ്ഞത്. കാരണം ഞാനിപ്പോ പുത്രദുഃഖം കൊണ്ട് കരഞ്ഞിരിക്കുകയാണ്. അപ്പൊ അശ്വത്ഥമാവിനെ വധിച്ചു കഴിഞ്ഞാലോ അവരും അതേപോലെ പ്രയാസപ്പെടുന്നുണ്ടാവും. പക്ഷെ എന്താണ്, തനിക്കിവിടെ ഭർത്താവുണ്ട്, പക്ഷെ ദ്രോണാചാര്യർ ഇല്ലാത്തത് കൊണ്ട് കൃപി അങ്ങനെയായിട്ട് മാറാണ്, ഒറ്റപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരു ദുഃഖം ആർക്ക് കൊടുക്കരുത്, കൃപിക്ക് കൊടുക്കരുത്. എന്റെ പുത്രന്മാരുടെ മരണത്തില് ഞാൻ ദുഃഖിതയാണ്, പക്ഷെ എന്നെ പോലെ അവരും സദാ വിലപിക്കേണ്ടതില്ല. അപ്പൊ അവർക്ക് ആ ഒരു ദുഃഖം കൊടുക്കല്ലേ എന്ന് അർജുനനോട് പറയാണ്, അപേക്ഷിക്കുകയാണ് ഇവിടെ ദ്രൗപദി. ഇനി 48-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്, നമ്മളെ ഭരണത്തെ കുറിച്ചല്ലേ. ഇവര് രാജാക്കന്മാരാണ്, അല്ലെ, പാണ്ഡുപുത്രൻ. അവിടുത്തെ ഇപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം നഷ്ടപ്പെട്ട അങ്ങനത്തെ രാജഭരണാധികാരികൾ എന്താ ചെയ്യണത്, ഒരു ബ്രാഹ്മണ വർഗത്തിനോട് അപരാധം ചെയ്തു കഴിഞ്ഞാൽ ആ കോപത്തിന്റെ അഗ്നി എന്താ സംഭവിക്കുക, അവരുടെ എന്താ പറയാ, അവരുടെ കുലത്തെ നശിപ്പിക്കാൻ കഴിയുന്ന കുലത്തിനെ തന്നെ മുഴുവൻ ദഹിപ്പിച്ചു കളയും. അതെല്ലാവരിലും ദുഃഖം വരുത്തുകയും ചെയ്യും. കാരണം ഇവര് രാജകുടുംബത്തിലുള്ളവരാണ്, എല്ലാവരെയും സംരക്ഷിക്കേണ്ടത് ഇവരുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ നമ്മളുടെ ഒരു ദേഷ്യം നമ്മൾ ആ കുലത്തിൽ തീർത്താല് സ്വാഭാവികമായിട്ടും ആ ബ്രാഹ്മണരുടെ ആ കോപം നമ്മുടെ ആ കുലത്തെ തന്നെ നശിപ്പിച്ചു കളയും എന്നാണ് ദ്രൗപദിയുടെ ഓർമ്മിപ്പിക്കുകയാണ് അതൊക്കെ. അതായത് അതിന്റെ എന്തൊക്കെയാണ് അതുകൊണ്ട് ഉണ്ടാവുന്ന നാശങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ എന്ന് പറയാണ്. ഇത്രയും വലിയൊരു പ്രോബ്ലം വന്നു കഴിഞ്ഞു, പക്ഷെ അതല്ല ദ്രൗപദി ചിന്തിക്കുന്നത്, മുന്നിലോട്ടാണ്. കഴിഞ്ഞത് കഴിഞ്ഞു, അടുത്ത നെക്സ്റ്റ് ആണ് ദ്രൗപദി ചിന്തിക്കുന്നത്, അല്ലെ. പിന്നെ അപ്പൊ സൂതഗോസ്വാമി പറയാണ് 49-ാമത്തെ ശ്ലോകത്തില് സൂതഗോസ്വാമി പറയാണ്, അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ ദ്രൗപദി പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം കേട്ടപ്പോ
ഫസ്റ്റ് മഹാരാജാവ്, അതായത് യുധിഷ്ഠിര മഹാരാജ, യുധിഷ്ഠിരൻ എന്താണ് ദ്രൗപദിയെ സപ്പോർട്ട് ചെയ്യാണ് ചെയ്യുന്നത് അല്ലെ. സൂതഗോസ്വാമി പറയാണ്, ധർമ്മതത്വങ്ങൾക്ക് അനുസൃതമായിട്ടും ന്യായയുക്തമായിട്ടും മഹത്വമുള്ള രീതിയിലും കരുണ നിറഞ്ഞതും സമത്വമുള്ളതും കാപ്പട്യമില്ലാത്തതുമായ ദ്രൗപദിയുടെ പ്രസ്താവനകളെ മഹാരാജ യുധിഷ്ഠിരൻ പിന്താങ്ങി. ഫസ്റ്റ് യുധിഷ്ഠിരൻ ഈ കാര്യങ്ങൾ, ദ്രൗപദി പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് യുധിഷ്ഠിര മഹാരാജാവ് എന്ത് പറഞ്ഞു? യുധിഷ്ഠിരൻ ശരിയാണെന്ന് പറഞ്ഞു. പിന്നത്തെ ശ്ലോകത്തില് യുധിഷ്ഠിരൻ അത് പറഞ്ഞപ്പോ പിന്നെ നകുല സഹദേവനും പിന്നെ സാത്വികി, അർജുനൻ, ഭഗവാൻ, മറ്റുള്ള സ്ത്രീജനങ്ങൾ, അങ്ങനെ അവിടെ കൂടി നിൽക്കുന്ന മറ്റുള്ളവരെല്ലാവരും അതിനോട് യോജിപ്പ് പ്രകടിപ്പിച്ചു. അവരും അതിനോട് യോജിച്ചു. ആരൊഴികെ? ഭീമൻ ഒഴികെ ബാക്കി എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്തു. ദ്രൗപദി പറഞ്ഞത് ശരിയാണെന്നുള്ള രീതിയിൽ എല്ലാവരും പറഞ്ഞു. 51ാമത്തെ ശ്ലോകത്തില് ഭീമൻ കോപത്തോടെ എന്തു പറഞ്ഞു? അവരോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ഭീമൻ മാത്രം. കാരണം സ്വന്തം താല്പര്യങ്ങൾക്ക് അല്ലെങ്കിൽ യജമാനന്റെ ഇച്ഛാനുസൃതമല്ലാതെ എന്താണ് വെറുതെ ഉറങ്ങിക്കിടന്ന ബാലന്മാരെ വധിച്ച ഈ കുറ്റവാളിയെ വധിക്കാനാണ് ആര് ശുപാർശ ചെയ്തത്? ഭീമൻ ശുപാർശ ചെയ്തത്. ഭീമൻ ഒഴികെ ബാക്കി എല്ലാവരും അവരെ വെറുതെ വിടാനായിട്ട് പറഞ്ഞെങ്കിലും ഭീമൻ മാത്രം അതിനെ സപ്പോർട്ട് ചെയ്തില്ല. കാരണം അങ്ങനത്തെ ഒരു ക്രൂരകൃത്യം ചെയ്തവനെ വധിക്ക തന്നെ വേണമെന്ന് ആര് പറഞ്ഞു? ഭീമൻ പറഞ്ഞു. 51ാമത്തെ ശ്ലോകത്തില് അങ്ങനെ പറഞ്ഞിട്ട് നിർത്തണം അല്ലെ. 52ാമത്തെ ശ്ലോകത്തില് ഇപ്പൊ 2 ഗ്രൂപ്പായി അവിടെ അല്ലെ. ഒന്ന് ദ്രൗപദി പറഞ്ഞു അശ്വത്ഥമാവിനെ വധിക്കേണ്ട, അപ്പൊ അതിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്തു. അപ്പൊ ഭീമൻ എന്ത് സപ്പോർട്ട് ചെയ്തു? അശ്വത്ഥമാവിനെ വധിക്കണം, അത്രയും വലിയൊരു ക്രൂരകൃത്യം ചെയ്തവനാണ്, അതുകൊണ്ട് അശ്വത്ഥമാവിനെ വധിക്കണമെന്ന് ഭീമൻ പറഞ്ഞു. അപ്പൊ രണ്ട് ഗ്രൂപ്പായി അവിടെ. അപ്പൊ അത് കാരണം കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ അർജുനന്റെ മുഖത്ത് നോക്കി പുഞ്ചിരി കൊണ്ട് തൂക്കിക്കൊണ്ട് സംസാരിക്കാനായിട്ട് തുടങ്ങി. കാരണം ഭഗവാൻ അവിടെ ഇടപെടാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. കാരണം 2 ഗ്രൂപ്പായി അവിടെ. അപ്പൊ രണ്ട് സൈഡിലേക്ക് പോയതുകൊണ്ട് ഭഗവാൻ അവരെ സംസാരിക്കാനായിട്ട് തുടങ്ങാണ്. ഭഗവാൻ എന്താ? പുഞ്ചിരിച്ചു കൊണ്ട് സംസാരിക്കുകയാണ്. അപ്പൊ ഫസ്റ്റ് ഭഗവാൻ എന്താ പറഞ്ഞത്? രണ്ടുപേരെയും തടയാനായി ഭഗവാൻ തന്റെ ഇരുഭുജങ്ങളും സ്ഫുടീകരിച്ചു. ഭഗവാൻ, കാരണം ഭഗവാൻ ശ്രീകൃഷ്ണനാണ്, അപ്പൊ ദ്വിഭുജനാണ് നമുക്കറിയാം. പക്ഷെ ആ സമയത്ത് ഭഗവാൻ എന്ത് ചെയ്യാണ്? ചതുർഭുജനാവാണ്. കാരണം രണ്ടുപേരെയും പിടിക്കണം അല്ലെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചതുർഭുജനായിക്കൊണ്ടാണ് പുഞ്ചിരി തൂക്കി സംസാരിക്കാനായിട്ട് തുടങ്ങുന്നത്. ഭഗവാൻ പറയാണ്, ബ്രാഹ്മണ ബന്ധുവിനെ കൊല്ലരുത്, പക്ഷെ അയാൾ അക്രമിയാണെങ്കിൽ വധിക്കുകയും വേണം. ഈ വിധികളെല്ലാം തന്നെ ധർമ്മശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അപ്പൊ അതനുസരിച്ച് നീ പ്രവർത്തിക്കണം. നീ നിന്റെ ഭാര്യയോടുള്ള വാഗ്ദാനം പാലിക്കുകയും വേണം, ഒപ്പം തന്നെ ഭീമനെയും എന്നെയും തൃപ്തിപ്പെടുത്തുകയും വേണം എന്ന് പറയാണ്. അപ്പൊ നീ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? ഇപ്പൊ ബ്രാഹ്മണനായാലും ബ്രാഹ്മണ ബന്ധുവിനെ വധിക്കാനായിട്ട് പാടില്ല. പിന്നെ അത് മാത്രമല്ല, പക്ഷെ അക്രമിയാണെങ്കിൽ അവൻ എന്ത് ചെയ്യാൻ വേണം? വധിക്കുകയും വേണം. അപ്പൊ നീ എന്ത് ചെയ്യണം? ശാസ്ത്രങ്ങൾക്ക് അനുസരിച്ച് നീ പ്രവർത്തിക്കണം. ശാസ്ത്രങ്ങളിൽ പറയുന്നത് അപ്രകാരമാണ്. അപ്പൊ നീ ആ ശാസ്ത്രം അനുസരിച്ച് പ്രവർത്തിക്കണം. അപ്പൊ അവരെ വധിക്കുകയും വേണം. പിന്നെ അതുപോലെ തന്നെ ദ്രൗപദിയുടെ വാക്കുകളും മാനിക്കണം, ഭീമന്റെയും എന്റെ വാക്കുകളും മാനിക്കണം. ഈ രണ്ടും വാക്ക് മാനിച്ചുകൊണ്ടായിരിക്കണം നീ പ്രവർത്തിക്കേണ്ടത് എന്നൊരു ദ്വയാർത്ഥത്തിലുള്ള ഒരു ഉപദേശമാണ് ഇവിടെ ആര് കൊടുക്കുന്നത്? ഭഗവാൻ അർജുനന് കൊടുക്കുന്നത്. അപ്പൊ അർജുനൻ ഭഗവാന്റെ ഉറ്റമിത്രമായതുകൊണ്ട് ഭഗവാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് ആർക്ക് മനസ്സിലായി? അർജുനന് മനസ്സിലായി. അപ്പൊ സൂതഗോസ്വാമി പറയുന്നത് അതാണ് അല്ലെ. അപ്പോൾ തന്നെ അർജുനനെ ഭഗവാന്റെ ദ്വയാർത്ഥമായ നിർദ്ദേശം മനസ്സിലാക്കാൻ കഴിഞ്ഞു. കാരണം ഭഗവാന്റെ ഇത്രയും പ്രിയപ്പെട്ട ഒരു ഭക്തനാണ് അർജുനൻ. അതനുസരിച്ച് തന്റെ വാളുകൊണ്ട് അശ്വത്ഥമാവിന്റെ തലയിൽ നിന്ന് ആ ചൂടാരത്നവും മകുടവും കൂടിയിട്ട് വേർപെടുത്തുകയാണ് അല്ലെ. അപ്പൊ അത് രണ്ടും കൂടിയിട്ട് വേർപ്പെടുത്തി എടുക്കുകയാണ് ചെയ്തത് അർജുനൻ. അപ്പൊ 55ാമത്തെ ശ്ലോകത്തില് സൂതഗോസ്വാമി പറയുന്നതാണത്. ഇനി 56ാമത്തെ ശ്ലോകത്തില് അപ്രകാരം അപമാനിക്കപ്പെട്ടത് കൊണ്ട്, അതായത് ബാലഹത്യ ചെയ്തവനാണ്. അശ്വത്ഥമാവിനെ എന്ത് സംഭവിച്ചു? ശരീരത്തിന്റെ തേജസ്, ആ ചൂടാരത്നം പോയപ്പോ എന്താ സംഭവിച്ചത്? ഓൾറെഡി ബാലഹത്യ ചെയ്തത് കൊണ്ട് തന്നെ അത്രയും വലിയൊരു കൊടും പാപകൃത്യാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നു? ശരീരത്തിന്റെ തേജസ് ക്ഷയിക്കാൻ തുടങ്ങും. പിന്നെ ചൂടാരത്നം കൂടി പോയപ്പോ എന്താണ്? ആ ചൂടാരത്നത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. കാരണം നമുക്ക് ഒരിക്കലും എന്തുണ്ടാകുന്നില്ല, നമുക്ക് ശരീരത്തിന് അസുഖങ്ങൾ വരുന്നില്ല, അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ അപ്പൊ അങ്ങനെ ഉള്ളൊരു ആ ചൂടാരത്നം പോയോടുകൂടി എന്താ സംഭവിച്ച? ആ ശരീരത്തിന്റെ തേജസ് നഷ്ടപ്പെട്ടു, പിന്നെ ശക്തി നഷ്ടപ്പെട്ടു. ഇപ്പൊ എന്താണ്?
ആയ രീതിയിൽ എല്ലാം കൊണ്ടും അയാൾ അവശനായി, അശുദ്ധമാവ് അവശനായി. അങ്ങനെ ആ ബന്ധന വിമുക്തനാക്കിയിട്ട്, കയറുകൊണ്ട് കെട്ടിട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ബന്ധന വിമുക്തനാക്കി കൂടാരത്തിൽ നിന്ന് പുറത്തേക്ക് പുറത്താക്കാണ് ചെയ്യുന്നത് അവിടെ 56-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അങ്ങനെ അതിനുശേഷം ആ ബ്രാഹ്മണ ബന്ധുവിനെ സംബന്ധിച്ച് വധിക്കുന്നതിനേക്കാളും വലിയൊരു ശിക്ഷയാണ് ഈ നൽകിയ ശിക്ഷ എന്ന് പറയുന്നത്. കാരണം മുടി മുറിക്കുക എന്ന് പറയുന്നതും, പിന്നെ അതുപോലെ തന്നെ ധനത്തിന്റെ അനുഭവിക്കാനുള്ള അവകാശം നഷ്ടപ്പെടുത്തുക, വീട്ടിൽ നിന്ന് പുറത്താക്കുക, ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വലിയ ശിക്ഷാവിധികളായിട്ടാണ് പറയുന്നത്. അപ്പൊ ആ ശരീരത്തെ ഹരിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. അപ്പൊ മരണം എന്താ പറയാ, വധിക്കുന്നതിനേക്കാളും വലിയ ശിക്ഷയാണ് ഈ പറഞ്ഞ ശിക്ഷ. അപ്പൊ അത് വധത്തിന് തുല്യം തന്നെയാണ് അല്ലെ. അപ്പൊ അത് മരണതുല്യമായിട്ടുള്ള ഒരു ശിക്ഷയാണ് അപ്പൊ ആർക്ക് കൊടുത്തത്? ആ ബ്രാഹ്മണ ബന്ധു ആയിട്ടുള്ള അശ്വത്ഥമാവിന് കൊടുത്തത്. കാരണം ബ്രാഹ്മണരെ സംബന്ധിച്ച് പറഞ്ഞോളം ശരീരം കളയണം എന്നൊരു നിർബന്ധവും ഇല്ല, ശരീരം ഹനിക്കണം എന്നൊരു നിർബന്ധവും ഇല്ല. പക്ഷെ ഇത്തരത്തിലുള്ള ശിക്ഷകൾ കൊടുത്താലും അത് മരണതുല്യമാണ്. ഈ ചൂടാരത്നം പോയിട്ട് അശ്വത്ഥമാവിന്റെ എല്ലാ ശക്തികളും ക്ഷയിച്ച് എത്രയോ വർഷം, ആയിരക്കണക്കിന് വർഷങ്ങൾ ആ ശാപത്തിന്റെ ഫലമായിട്ട് അലഞ്ഞു നടക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. അങ്ങനെ അതിനുശേഷം ദുഃഖാർത്തരായ പാണ്ഡുവിന്റെ പുത്രന്മാരും ദ്രൗപദിയും അവരുടെ ബന്ധുക്കളും അവരുടെ മൃതദേഹങ്ങള് ഉചിതമായ ചടങ്ങുകൾ നടത്താനായിട്ട് ഗംഗയിലേക്ക് പോകാണ് ഇനി അല്ലെ. അപ്പൊ ഇതിനു ശേഷം പിന്നെ അവരെന്ത് ചെയ്യണം? അശ്വത്ഥമാവിന്റെ ശിക്ഷ കൊടുത്തു. അതിനുശേഷം ആ ദുഃഖത്തിലുള്ള കുടുംബാംഗങ്ങൾ എല്ലാവരും, പാണ്ഡുമക്കളും ദ്രൗപദിയും എല്ലാവരും കൂടിയിട്ട് അവരുടെ മരണപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് കർമ്മങ്ങൾ അനുഷ്ഠാനിക്കാനായിട്ട് കർമാനുഷ്ഠാനങ്ങളെല്ലാം നടത്തി എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഈ അധ്യായം നമ്മുടെ അവസാനിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ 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 സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ തത്സത്. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത പേരെന്തോ മാതാജി? ഹരേ കൃഷ്ണ. അടുത്ത പേരെന്തോ? അടുത്ത അധ്യായത്തിന്റെ പേരെന്തോ മാതാജി? കുന്തിദേവിയുടെ ഉപദേശങ്ങളല്ലേ? കുന്തിദേവിയുടെ പ്രാർത്ഥനവും പരീക്ഷിത്ത് മഹാരാജാവിന്റെ ത്രാണനം. കുന്തിദേവിയുടെ പ്രാർത്ഥന. ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ചൂടാരത്നത്തിന്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞു തരുമോ മാതാജി? ഞാൻ കേട്ടില്ല അത്. ചൂടാരത്ന മഹിമ ഒന്നുകൂടി പറഞ്ഞ, ഞാനും കേട്ടിട്ടില്ല, എനിക്ക് അറിയില്ല. അതാരെ മാതാജി? അതായത് അത് മഹാദേവനെ പ്രാർത്ഥിച്ചിട്ട്, ഒരു സെക്കൻഡ് ഞാൻ നിർത്തോട്ടത്, മഹാദേവനെ പ്രാർത്ഥിക്കുന്നതാണത്. അതായത് ആരാണ്? ദ്രോണാചാര്യരും ദ്രുപദൻ തമ്മിൽ വഴക്കാണല്ലോ. അപ്പൊ അങ്ങനെ ദ്രോണാചാര്യർ പ്രാർത്ഥിച്ചിട്ട് വരം നേടുന്നതാണ്. വരം നേടിയിട്ടാണ് ആര് ജനിക്കുന്നത്? അശ്വത്ഥമാവ് ജനിക്കുന്നത്. അപ്പൊ ദ്രോണാചാര്യരെക്കാളും ശക്തിയുള്ള ഒരു മകനെ കിട്ടാനാണ് ആരാഗ്രഹിച്ചത്? സോറി, ദ്രോണാചാര്യരല്ല, ദ്രുപദൻ അല്ലെ. ദ്രുപദനേക്കാളും ശക്തിയുള്ളൊരു മകനെ കിട്ടാനാണ് ആര് പ്രാർത്ഥിച്ചത്? മഹാദേവന്റെ അടുത്ത് ദ്രോണാചാര്യർ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെയാണ് അശ്വത്ഥമാവ് ജനിക്കുന്നത്. അപ്പൊ അശ്വത്ഥമാവിന് ജന്മനാ തന്നെ എന്താണ്? ആ ചൂടാരത്നത്തോട്, അതായത് നമ്മുടെ തൃക്കണ്ണെന്നൊക്കെ പറയാ വേണമെങ്കിൽ നമുക്ക്, ശിവന്റെ ആ തൃക്കണ്ണ് പോലെയായിട്ടാണ് ഈ ചൂടാരത്നം കാണുന്നത്. ശിരസിൽ നിന്നാണ് പറയുന്നത്, പക്ഷെ അത് നെറ്റിത്തടത്തിലാണ്. പിക്ചറിലൊക്കെ കാണുമ്പോ നമുക്ക് അങ്ങനെയല്ലേ മനസ്സിലാക്കുന്നത്. അത് ജനിച്ചപ്പോ ഉണ്ടായിരുന്നു, ജന്മനാ ഉണ്ടായിരുന്നു. അപ്പൊ ജനിക്കുമ്പോ തന്നെ ഈ ചൂടാരത്നത്തോട് കൂടിയാണ് ജനിക്കുന്നത് തന്നെ. ഈ ചൂടാരത്നം ഉള്ള കാരണം കൊണ്ട് ആ ചൂടാരത്നത്തിന്റെ സ്വഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറയാം, ചൂടാരത്നത്തിന്റെ സ്വഭാവം അത് അനശ്വരമായിട്ടുള്ള സംരക്ഷണമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അശ്വത്ഥമാവിന് ജനിക്കുമ്പോൾ തന്നെ ഇത് ലഭിച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് അത് ധരിക്കുന്നിടത്തോളം കാലം രോഗം, വിശപ്പ്, ഭയം, വാർദ്ധക്യം, ക്ഷീണം ഇതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അപ്പൊ അത്രയും ശക്തിയുള്ളതായിരുന്നു ഈ ചൂടാരത്നം. ഒന്നും ബാധിക്കില്ല, രോഗം വരില്ല, പിന്നെ കാലം, അതായത് വാർദ്ധക്യം സംഭവിക്കുന്നില്ല, വിശപ്പ്, ഭയം, ക്ഷീണം, വാർദ്ധക്യം ഇതൊന്നും എന്തിനും സംഭവിക്കുന്നില്ല. ഈ ചൂടാരത്നം ധരിച്ചിരിക്കുന്നത് കൊണ്ട് അശ്വത്ഥമാവിനെ ബാധിക്കുന്നില്ല അത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പൊ അത്രയും ശക്തിവിശേഷം അതിനുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അത് അമാനുഷികമായിട്ടുള്ള ഒരു സംരക്ഷണം അതുകൊണ്ട് ആർക്ക് കിട്ടിയിരുന്നു? അശ്വത്ഥമാവിന് കിട്ടിയിരുന്നു. അതുകൊണ്ട് ഭയങ്കര അഹങ്കാരിയായിരുന്നു അദ്ദേഹം എന്ന് പറയാം നമുക്ക്. ഇത് ഒരു തരത്തിലുള്ള ദേവരത്നമായിട്ടാണ് കാണുന്നത്. മാത്രമല്ല ബ്രഹ്മാവിന്റെ വരദാനം ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു. ഈ മണിക്ക് പിന്നില് മറ്റുള്ള ദേവന്മാരുടെയും ബ്രഹ്മാവിന്റെ ഒക്കെ വരദാനത്തിന്റെ ശക്തിയും കൂടിയിട്ട് ഈ മണിയുടെ
പിന്നിലുണ്ടായിരുന്നു. അപ്പൊ ഈ എല്ലാ ദേവന്മാരുടെയും വരദാനം ആർക്കുണ്ടായിരുന്നു? അശ്വത്ഥമാവിനുണ്ടായിരുന്നു നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഇപ്പൊ യുദ്ധത്തില് അശ്വത്ഥമാവിനെ കൊലപ്പെടുത്തുന്നതിന് പകരം അർജുനൻ അത് പിടികൂടിയപ്പോ എന്താണ് പറയാ, ചൂടരത്നാണല്ലോ എടുക്കുന്നത്. അപ്പൊ അതെടുത്ത് വിട്ടയച്ചപ്പോ അർജുനൻ ഊരിയെടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അത് ഊരിയെടുത്തു. അപ്പൊ ആ മണി നഷ്ടപ്പെട്ടപ്പോ എന്താ സംഭവിച്ചത്? അശ്വത്ഥമാവിന്റെ ശരീരം ഐശ്വര്യങ്ങളും ഇല്ലാതായി പെട്ടു. പിന്നെ അത് മാത്രമല്ല എന്താ സംഭവിക്കുന്നത്? ഭയങ്കര ശാപത്തിന്റെ പൂർത്തീകരണമായിട്ട് മണി നഷ്ടപ്പെട്ടതുകൊണ്ട് ആയിരക്കണക്കിന് 3000 വർഷം എന്നാ പറയുന്നത്. ആ ശാപത്തിന്റെ ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് 3000 വർഷം അലഞ്ഞു തിരിയാനാണ് പറഞ്ഞത്. കാരണം ഈ രത്നത്തിന്റെ ആ സവിശേഷമായിട്ടുള്ള സംരക്ഷണ ശക്തി ഇല്ലാതാകാണ് ചെയ്യുന്നത്. അത് അലഞ്ഞു തിരിയാനായിട്ടാണ് വരുന്നത്. പൂർണ്ണമായിട്ടും ബാധകമാവുകയും ചെയ്തു. അശ്വത്ഥമാവിനെ സംബന്ധിച്ച് ആ ചൂടാരത്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സംരക്ഷണം നൽകിയിരുന്നതാണ്, അന്തസ്സിന്റെ പ്രതീകമായിരുന്നു അത് ശരിക്കും. പക്ഷെ അത് നഷ്ടപ്പെട്ടപ്പോ ജീവിതത്തിലെ ഏറ്റവും വലിയ ശിക്ഷയും അപമാനമായിട്ട് മാറാണ് ചെയ്യുന്നത് അത് അശ്വത്ഥമാവിന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ മാതാജി ലാസ്റ്റ് ഇതൊക്കെ ഈ 3000 വർഷം അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് ലാസ്റ്റ് അശ്വത്ഥമാവിന് എന്ത് സംഭവിക്കും? അശ്വത്ഥമാവ് എന്താണ് പറയാ, ചിരഞ്ജീവിയല്ല. അശ്വത്ഥമാവിന് മരണമില്ലോട്ടു. അപ്പൊ അത് അനുഭവിക്കാൻ, അതുകൊണ്ടായിരിക്കും അത് കൊടുത്തത്. കാരണം ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ചെയ്തുകൊണ്ട്, കാരണം ഭയങ്കര അഹങ്കാരിയായിരുന്നു എന്നാണല്ലോ പറയുന്നത്. കാരണം ഇങ്ങനെ ഒരു രത്നം ഉള്ളത് കൊണ്ട് ഭയങ്കര അഹങ്കാരിയായിരുന്നു എന്നല്ലേ പറയുന്നത്. അപ്പൊ കുറെ ഇങ്ങനത്തെ പ്രവർത്തികളൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതിന്റെ ഫലങ്ങൾ മുഴുവൻ അനുഭവിക്കണമല്ലോ. അപ്പൊ അങ്ങനെയായിരിക്കാം. കാരണം അഹങ്കാരം കൊണ്ടല്ല കുട്ടികളെ കൊന്നത്, അതുകൊണ്ടല്ല കുട്ടികളെ കൊന്നത്. അപ്പൊ അതിൽ ആ അഹങ്കാരം എടുത്തു കളഞ്ഞു അർജുനൻ. അതന്നെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം. ഹരേ കൃഷ്ണ മാതാജി. ലീവ് ചെയ്തോട്ടെ മാതാജി, ഇവിടെ അടുത്തൊരു ഫംഗ്ഷൻ ഉണ്ട്, പോയിട്ട് എക്സാം ആവുമ്പോഴേക്ക് വരണം. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഹരേ പ്രണാമം. കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് 7 അധ്യായം നമ്മളെ കഴിഞ്ഞു. 7ാമത്തെ അധ്യായത്തിന്റെ സമ്മറി നമ്മൾ എടുത്തു. 7 അധ്യായം നമുക്ക് നമ്മളെ കയ്യിൽ ഒതുങ്ങണ രീതിയിലായിട്ടുണ്ടാവും അല്ലെ, നമുക്ക് മനസ്സിലാവാവുന്ന രീതിയിലായിട്ടുണ്ടാവും.